ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. അപ്പം അത് ഒന്ന് രണ്ടല്ല ഒരു 7-8 പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം കണ്ടവരെന്നോടൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ആ വീടിൻ്റെ മിസ്സായിപ്പോയി. അപ്പം കാണുന്നവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് അടിച്ച് പോവാണേ. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞൊരു ഗാർഡനൊന്നുമല്ല, കുറച്ച് പൂക്കളും കുറച്ച് ഇലച്ചെടികളൊക്കെ നിൽപ്പുണ്ട്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനും പറഞ്ഞാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഓരോ ചെടികൾ. ഞാൻ ഓരോന്നാണ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചൈനീസ് ബോൾസ് ഞാൻ മിക്സ് ചെയ്ത് നട്ടിട്ടുണ്ട്. അതെൻ്റെ ഏട്ടൻ ഉണ്ടാക്കി തന്നൊരു പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ 4 മണി ചെടി, അത് നല്ല പീച്ച് കളറുള്ളൊരു ചെടിയാണ്. പല ഷെയ്ഡിലുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ചെറിയൊരു ചെടിയാണ്. അപ്പോൾ അതൊരു വൈറ്റ് കളർ പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ തെച്ചി എന്ന് പറഞ്ഞാലും തെറ്റി എന്ന് പറയാം, ചെത്തി എന്ന് പറയാം. അപ്പം ഞങ്ങൾ കൊല്ലംകാരൊക്കെ തെറ്റി എന്നാണ് കേട്ടോ പറയുന്നത്. അത് നല്ല പിങ്ക് കളറിലെ പൂവായിട്ട് നിൽപ്പുണ്ട്. ഇപ്പുറത്തായിട്ടൊരു ചെണ്ടുമല്ലി, അതാണെങ്കിൽ ഒരുപാടങ്ങ് ക്ഷീണിച്ച് നിൽക്കുക. കുറേ പൂ വന്നതിന് ശേഷം ചെടികളൊക്കെ ഒരു ആരോഗ്യം പോകുമല്ലോ, അങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ആ കാണുന്ന ചെമ്പരത്തി ഞങ്ങളുടെ അല്ല, അപ്പുറത്തെ വീട്ടിൽ അമ്മച്ചിയുടെയാണ് കേട്ടോ. ഈ കൊന്നമരം എൻ്റെ ഏട്ടൻ നട്ടിട്ടുള്ളതാണ്. അത് ഒരുപാട് പൂക്കൾ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ റംബുട്ടാനൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ എൻ്റെ സ്വന്തം ചേട്ടൻ നട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റാണ്. അത് നല്ല റെഡ് കളറിൽ പൂവും. പിന്നെ ഇത് നമ്മുടെ ഒരു തട്ടിൽ വൈൻ്റെ വേറൊരു പേര്, എനിക്ക് എൻ്റെ പേര് മറന്നുപോയി. പല ചെടിയുടെയും പേര് എനിക്കറിയത്തില്ല കേട്ടോ, അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കെ. പിന്നെ ഇത് നമ്മുടെ ചൈനീസ് ബോൾസയാണ്. അത് നല്ല ലൈറ്റ് പിങ്ക് കളറിൽ പോയിട്ട് നല്ല തിക്കായിട്ട് ബുഷിയായിട്ട് നിൽപ്പുണ്ട്. ഒരുപാട് ഫ്ലവറോടുകൂടി നല്ല സുന്ദരമായിട്ട് നിൽപ്പുണ്ട്. ഇത് പിന്നെ ഒരു ലക്കി ബാമ്പുവാണ്. പിന്നെ ഇതെനിക്കൊരു കലയടി എനിക്ക് റോഡിൽ നിന്ന് കളഞ്ഞിട്ടതാണ്. അപ്പോൾ അത് വൈറ്റ് കളർ ഷെയ്ഡായിട്ടുള്ളൊരു കലയടി, അത് ഞാൻ ചട്ടി നട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അഗ്ലോണിമയാണ്. അത് റെഡ് പൂവും റെഡ് കളർ ലീഫായിട്ടാണ് നിൽക്കുന്നത്. സുന്ദരമായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഈ നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ മണി പ്ലാന്റ്. മെയിൻ ആൾ വൈറ്റും ഗ്രീനും കൂടെ ചേർന്ന് മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ്. പിന്നെ നമ്മുടെ വേറൊരു അഗ്ലോണിമ. ഇത് പിന്നെ നമ്മുടെ സ്പൈഡർ പ്ലാന്റും പിന്നെ ഒരു ചൈനീസ് ബോൾസും നിൽപ്പുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇത്രയും ചെടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ സ്റ്റെപ്പിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മുടെ റിയോ പ്ലാന്റ് ഇല്ലേ, അത് ഗ്രീനും വയലറ്റ് ഷെയ്ഡും കൂടെ ഇലയുടെ അടിക്ക് ഇങ്ങനെ വയലറ്റ് ഷെയ്ഡ് ആയിട്ടുള്ളതാണ്. നല്ല ഒരുപാട് തിക്കായിട്ട് ബുഷിയായിട്ട് നിൽപ്പുണ്ട്. ഈ നിൽക്കുന്നത് പിന്നെ നമ്മുടെ നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വെരിഗേഷനും. പിന്നെ ഈ റിയോ പ്ലാന്റിന് തന്നെ നല്ല പിങ്കും വൈറ്റും ഗ്രീനും കൂടെ ചേർന്നൊരു കളറാണ്. അതിൻ്റെ അടിക്കും നല്ല വയലറ്റ് കളറിലെ ഷെയ്ഡാണ്. പിന്നെ ഇവിടെ 2 അരീലിയ പ്ലാന്റ് നിൽപ്പുണ്ട്, നല്ല ബുഷിയായിട്ട് നിൽപ്പുണ്ട്. ഇത്രയാണ് കേട്ടോ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്നത്. പിന്നെ ഒരു കലയടി, അതിപ്പോൾ ഞാൻ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഹുക്ക് വെച്ച് തന്നിട്ടുണ്ട്. അതിനകത്തിൽ ഞാനിങ്ങനെ 1-2 ഹാങ്ങിങ് പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് മണി പ്ലാന്റാണ് ഞാൻ ഹാങ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ കിണറിൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ 1-2 ചെടികൾ കാണിച്ചു തരാം. പിന്നെ ഈ നിൽക്കുന്നതാണ് വാടാമല്ലി. ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഓണ സീസണൊക്കെ ആകുമ്പോൾ വാടാമല്ലിക്കൊക്കെ നല്ല ഡിമാൻഡുള്ളതല്ലേ. അപ്പോൾ ഇവിടെ വാടാമല്ലി നല്ലതായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചെറിയൊരു സൂര്യകാന്തിയുടെയൊക്കെ ലുക്കുള്ളൊരു ചെടിയാണ്. സൂര്യകാന്തിനൊക്കെയാണ് കേട്ടോ ഞങ്ങളൊക്കെ പറയുന്നത്, പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നല്ലതായിട്ട് അവിടെ ഒത്തിരി പടർന്ന് കളിച്ച് നിൽപ്പുണ്ട്, ഒരുപാട് പൂക്കളായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു മെഡിസിനൽ പ്ലാന്റാണ്. ഇതിൻ്റെ ഞവരയിലെന്നാണ് കേട്ടോ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. നല്ല മെഡിസിനൽ വാല്യൂ ഉള്ളൊരു നല്ലൊരു ചെടിയാണ്. പിന്നെ നമ്മുടെ മെയിൻ കറ്റാർ വാഴ, അത് ഞാൻ 2 തൈ ഇപ്പം കൊണ്ട് വെച്ചിട്ടുണ്ട്, പോട്ടിൽ നിന്ന് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒരു പാത്രത്തിലിരിക്കുന്നത്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ റോസ് ചെടിയുണ്ട് കേട്ടോ. അത് നല്ല വൈറ്റാണ്, പൂവൊക്കെ തീർന്നു. ഇനി അത് രണ്ടാമത് വരണം. അപ്പോൾ ഇവിടെയാണ് കേട്ടോ വാടാമല്ലിയും റോസും പിന്നെ ഒരു ചെറിയൊരു മുല്ല നിൽപ്പുണ്ട്. അപ്പോൾ ഒരാളവിടെ പാത്ത് വന്നു കേട്ടോ ഗൈസ്. അതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അയാൾ വരും. വേണ്ടോ നമ്മുടെ കൊച്ചു പൂമ്പാറ്റയില്ല, ആ കൊച്ചു പൂമ്പാറ്റയാന്ന് തോന്നുന്നു കേട്ടോ. ആൾ തേനൊക്കെ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയും വെയിലും ചേർന്നൊരു കാലാവസ്ഥയിൽ ആൾ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അയാൾ ഇച്ചിരി നേരം നമ്മുടെ ക്യാമറയ്ക്ക് പോസ് ചെയ്തിട്ട് അയാളങ്ങ് പോയി. പിന്നെ ഈ നിൽക്കുന്ന ചെടിയുടെ പേരൊന്നും എനിക്കറിയത്തില്ല. മിക്ക ചെടിയുടെയും പേര് എനിക്ക് അറിയത്തിലാണ് കേട്ടോ. ഏറ്റവും വലിയ കോമഡി, ഞാനാണെങ്കിൽ മറ്റുള്ള യൂട്യൂബ് ചാനൽ വീഡിയോസും കണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പേരൊക്കെ പഠിച്ചത്, അല്ലാതെ എനിക്ക് പേരൊന്നും അറിയത്തില്ല.
അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ ചെടികൾ, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെടികൾ. പിന്നെ ഇപ്പുറത്തോട്ട് നമ്മൾ റോഡിലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിലേയും കൂടെയൊക്കെ കയറാം കേട്ടോ. ഇങ്ങനെ മതിൽ കെട്ടാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റോഡിലോട്ടൊക്കെ കയറാൻ പറ്റും. അപ്പം ഇവിടെ ആണെങ്കിൽ മാങ്ങാനാറ് ചെടി. അപ്പം ഇത് മാങ്ങാനാറിന്നാണോ എല്ലായിടത്തും പറയുന്നതൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളൊക്കെ പണ്ട് തൊട്ട് ഈ പേരാണ് കേട്ടിട്ടുള്ളത്, മാങ്ങാനാറ് ചെടി. അത് തന്നെ വീണ് കിളിച്ചാണ്. പിന്നെ ഈ നിൽക്കുന്ന ഞങ്ങളുടെ മെയിൻ സാധനം മാവ്, എൻ്റെ ഏട്ടൻ്റെ സ്വന്തം മാവ്. ആ മനുഷ്യരാണെങ്കിൽ എന്ത് ചെടി നട്ടില്ലേലും നോക്കിയാലും മാവാണ് മുഖ്യം. പിന്നെ ഓറഞ്ച് കളറിൽ മാങ്ങാനാർ ഇവിടെ നിൽപ്പുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ചെടിയെന്നൊക്കെ വെച്ചങ്ങ് ഭ്രാന്താ. എവിടെ ഒരു ചെടി കണ്ടാലും, ആറ് കയ്യിലൊരു ചെടി കണ്ടാലും ഞാൻ എന്തെങ്ങനെയുള്ള സോപ്പിട്ടെടുക്കും. കുറേ ചെടികൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ എനിക്ക് അത്രയ്ക്ക് ഹെൽത്ത് കണ്ടീഷൻ മോശമായതുകൊണ്ട് ഞാൻ കുറേ ചെടികൾ പോയി. പിന്നെ ഞാനാണെങ്കിൽ ഓരോന്നിപ്പം വെച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു അരളിച്ചെടിക്കകത്തോട്ട് ഇങ്ങനെ പാഷൻ ഫ്രൂട്ട് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. കുറേ കായ്ച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം കുറച്ച് കായൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു സീനിയ ചെടിയാണേ. അപ്പോൾ സത്യത്തിൽ ഇതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് പകുതി ആശ്വാസം കിട്ടും. നമ്മുടെ മനസ്സിനുള്ള എല്ലാ വിഷമങ്ങളും ദേഷ്യവും എല്ലാം നമ്മൾ ഇവർ കൂടെ കുറച്ച് നേരം ചിലവഴിച്ച് മാറുന്നതേ ഉള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും നമുക്കിഷ്ടപ്പെട്ട ജോലിയിലോ നമുക്കിഷ്ടപ്പെട്ട ഹോബിയിലൊക്കെ മുഴുകിയിരുന്ന് നമ്മുടെ പകുതി വിഷമങ്ങളും ദുഃഖങ്ങളെല്ലാം മാറാൻ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.